بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന അതിഥികളെ പരിചയപ്പെടുത്തുകയാണ്. അതിനുശേഷം ഉദ്ഘാടന പ്രസംഗം നടക്കും. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ മുഖ്യപ്രഭാഷണം നടക്കും. അതിനുശേഷം പന്നിരായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ ഉൾപ്പെടെ പ്രഭാഷണങ്ങളും ആശംസാ പ്രഭാഷണങ്ങളും MLA റഹീം സാഹിബ് അടക്കം വിശിഷ്ട വ്യക്തിതികൾ നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. I would like to welcome to this auspicious occasion of the birthday celebration of Sayyidina Muhammadur Rasulullah, the grand function of its kind, the largest of its kind, which being celebrated in Kerala in the name of International Milad Conference under the auspices of Jamia Markazu Saqafati Sunniya. And this type of gatherings similar to this in every district and district headquarters, as well as the Muslims in Kerala, they contact in their houses and then offices from the first day of Rabiul Awwal till 12th of the Rabiul Awwal, and they usually they conclude the program with a gathering of their friends and relatives and the gathering of scholars, sadat, as much as this they can do. Here, alhamdulillah, we are very happy to welcome honorable guests who came all the way from different parts of the world. I would like to introduce those distinguished guests who came here and convey our gratitude to our guests. First of all, Janab Muhammad Talib bin Dato Muhammad Raja, Chairman OIC International Malaysia. Yes, please stand up and let them see. And Janab Mr. Muhammad Razif Muhammad Raja, Janab Muhammad Waleed Hayyan, Janab Muhammad Azlan Shah, Janab Muhammad Nazreen Shah, Janab Masood Ansari from Canada, Janab Sheikh Yusuf, Associate Professor of Professor and HRD Computer Science Engineering, Sadak Engineering College, Keelakarai, and Janab Mazhar Moideen, Academic Coordinator, Muhammad Sadak Polytechnic College, Markaz, Kazhinja Milad Conference in Shesham, Undakia, Etum Valley or Achievement Anna, Tamil Nartile, Keelakarail, Sadakullahil Kahiri, Aliyallahu and Huinde, Pingamigal, Avadat the Gudumba Barambaril Betaligal, Avristabichitula, Sadak. Charitable Trust in the Vidyabhyasa Sthapanangalude Kootathil Engineering College, Polytechnic College, Ennive Kendreekarichu Kondulla Da'wa College, Markaz in the Islamic Syllabus Anusarichu
പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് സ്വതക് എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ നേടുകയും പ്രത്യേകമായ നമുക്ക് സ്വന്തം അനുവദിച്ച ക്യാമ്പസിൽ പൂർണ്ണമായ ഇസ്ലാമിക ചിട്ടയോടുകൂടിയും ഇസ്ലാമിക പഠനവും നടത്താൻ പറ്റിയ 4 വർഷത്തെ കോഴ്സ്, അതിൻ്റെ ചെയർമാൻ ജനാബ് ഹാജി മുഹമ്മദ് യൂസുഫ് അവർകൾ, ഡയറക്ടർ ജനാബ് ഹാമിദ് ഇബ്രാഹിം സ്വന്തം വീട്ടിൽ കല്യാണമുള്ളതുകൊണ്ട് ഇന്ന് വരാൻ പറ്റാത്തതിനാൽ നമുക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചിട്ടുണ്ട്. അവരുടെ പ്രതിനിധികളായിട്ടാണ് ഷെയ്ഖ് യൂസുഫ് ആൻഡ് ജനാബ് മസ്ഹർ മൊയ്തീൻ എന്നിവർ നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അടുത്ത വർഷം എഞ്ചിനീയറിംഗ് പഠിക്കാൻ കേരളത്തിൽ നിന്ന് 100 വിദ്യാർത്ഥികൾക്ക് 25% ഫീസ് റിഡക്ഷനോടുകൂടി, പ്രത്യേക സൗകര്യങ്ങളോടുകൂടി ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്താം എന്നുകൂടി സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. I would like to welcome to this function Janab Haji Muhammad Hanif Maimon, Chairman Abad Masjid, Ahmedabad. Our Janab Ayub Khan Pathan, Janab Muhammad Rafiq Maimon, Janab Muhammad Farooq Maimon, Ahmedabad le markazinde Gujarat samsthanathu nadathuna ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുന്ന വെൽ വിഷേഴ്സാണ് ഇന്ന് ഈ വേദിയെ ധന്യമാക്കിയിരിക്കുന്നത്. വളരെ വിശേഷപ്പെട്ട ഒരു അതിഥി, മലേഷ്യയിലെ ഹോണറബിൾ MLA ആൻഡ് ദി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഗസ്റ്റ് ഓഫ് ദിസ് ഫംഗ്ഷൻ, ദി ഹോണറബിൾ MLA ജോഹോർ സ്റ്റേറ്റ് ഓഫ് മലേഷ്യ, ദാത്തോ മുഹമ്മദ് മുസ്തഫ ബിൻ ഇസ്മായിൽ. Also, I welcome Janab Ghazali Sayyid Ali, who accompanied the Honorable MLA to this function. Kazhinja sammelanathil nam nalgiyirunna ettavum valiya message, Raisul Ulama Hafizahullah avargalude ijazat prakaram shabdam kurakkunnathine kurichayirunnu. അൽഹംദുലില്ലാ, ഈ ഒരു വർഷക്കാലയളവിൽ അത് ഏറ്റെടുക്കാൻ നമ്മുടെ സമൂഹം തയ്യാറായി എന്നത് ഏറ്റവും വലിയൊരു വിജയമായി നാം കാണുകയാണ്. വഖസ്ദു ഫീ മശിയക് വഖ്ദുദു മിൻ സൗതിക്, ശബ്ദം മിതമായി ഉപയോഗിക്കണം. അമിതമായ ശബ്ദത്തിലൂടെ ജനങ്ങളെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല എന്ന മഹത്തായ സന്ദേശം, അത് ആധുനിക യന്ത്രങ്ങളിലൂടെ, ആംപ്ലിഫയറുകളുടെ അമിതമായ ആധിക്യം, 100 ആളൊരുമിച്ച് കൂടുന്ന സദസ്സിലും ഇതുപോലുള്ളൊരു വലിയ സദസ്സിലേക്ക് വേണ്ടത്ര സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു മാറ്റം വന്നിരുന്നത്. അതിനൊരു തികച്ചും അതിൽ നിന്ന് വ്യത്യസ്തമായി ശബ്ദം കുറക്കാനും ജനങ്ങൾക്കനുസൃതമായി മാത്രം ശബ്ദം ഉയർത്താനും ഉള്ള ഒരു മാറ്റം നമ്മുടെ ജനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ചു, അൽഹംദുലില്ലാ. അടുത്ത സമ്മേളനത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇന്തോനേഷ്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ മിലാദ് കോൺഫറൻസ്, 500,000 ആളുകൾ സംബന്ധിക്കുന്ന മിലാദ് കോൺഫറൻസിൽ ജനങ്ങൾ ഇരിക്കുന്നത് മുന്നിൽ ബാരിക്കേഡ് ഇല്ലാതെയാണ്. ബാരിക്കേഡ് ആവശ്യമില്ല, കൃത്യമായ അച്ചടക്കത്തോടുകൂടി ഞങ്ങൾ ഇരിക്കും. എവിടെയും തള്ളിയും തിരക്ക് കൂട്ടിയും മുന്നോട്ട് നീങ്ങുകയില്ല. കടന്നുപോകുന്നവരെ കൈപിടിക്കാനും അനുഗ്രഹം തേടാനും വേണ്ടി മുന്നിലുള്ളവർ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാം എന്നുള്ള ഒരു അച്ചടക്കത്തിൻ്റെ മനോഭാവം നമ്മുടെ ഉമ്മത്തിൽ സൃഷ്ടിക്കാൻ വേണ്ടി നാം ആഗ്രഹിക്കുകയാണ്. ജനാസ എടുക്കുന്ന സ്ഥലങ്ങളിൽ, ഖബറിലേക്ക് ഇറക്കുന്ന സ്ഥലത്ത് ഒരു ഖബറിന് ചുറ്റും നിൽക്കാൻ പറ്റുന്നത് 5-10 ആളുകൾക്കാണ്. ഒരുമിച്ച് കൂടിയ 100 ആളും എനിക്ക് മുന്നിൽ തന്നെ എത്തണമെന്ന് വിചാരിക്കുമ്പോൾ അത് വലിയ തിരക്കുണ്ടാകുന്നു. അവിടെ ശബ്ദമുണ്ടാക്കുന്നതും മിക്കവാറും ശബ്ദിക്കരുത് എന്ന വാക്കുകൊണ്ടാണ്. ഇനി നാം ചെയ്യേണ്ടത് അത്തരം സന്ദർഭങ്ങളിലൊന്നും ശബ്ദിക്കരുത് എന്നാരും പറയരുത്. ശബ്ദിക്കരുത് എന്ന് പറയുന്നതിന് പകരം മിണ്ടാതിരിക്കുക. അങ്ങനെ ആരും പറയാതിരുന്നാൽ പിന്നെ അവിടെ ഒരു ശബ്ദകോലാഹലം ഉണ്ടാകുന്നില്ല. ബഹുമാനിക്കപ്പെടേണ്ടവരെ ബഹുമാനിക്കുകയും സ്വമേധയാ
മാറി നിന്ന് കൊടുക്കുകയും ചെയ്ത് വഴിതടസ്സങ്ങൾ ഉണ്ടാക്കാതെയും തികഞ്ഞ അച്ചടക്കത്തോടുകൂടിയുമുള്ള മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തികഞ്ഞ ഒരു ഉമ്മത്തായി മാറാൻ ഈ മീലാദിൻ്റെ സന്ദേശമായി നമുക്ക് സാധിക്കണം. വാഹനങ്ങൾ നിർത്തുന്ന സ്ഥലങ്ങളിൽ ഒരിക്കലും ഇന്ന വാഹനം ബ്ലോക്കാക്കിയിട്ടുണ്ട് അത് മാറ്റിക്കൊടുക്കണം എന്ന് പറയേണ്ടൊരവസ്ഥയുണ്ടാകരുത്. ഏത് ഡ്രൈവർക്കും അറിയാം ആ റോട്ടിലൂടെ എൻ്റെ മുന്നിൽ ഏത് വാഹനമാണുള്ളത് അതിനെ ബ്ലോക്ക് ചെയ്താണ് ഞാൻ നിർത്തിയതെന്ന് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് അതല്ലാത്ത രൂപത്തിലുള്ള പാർക്കിംഗ് കിട്ടാൻ ഒരു കിലോമീറ്റർ പോകേണ്ടി വന്നാലും അത്രയും മുന്നോട്ട് പോയി പാർക്ക് ചെയ്യുക. ദൂരെ പാർക്ക് ചെയ്താൽ നടക്കാൻ അവസരം കിട്ടും, അത് ആരോഗ്യത്തിന് ഗുണമാണ്, ഇബാദത്താണ്. ഏത് ഖൈറിലേക്കാണോ പോകുന്നത് അത്രയും കൂടുതൽ സമയം നടക്കുന്നത് ഹെൽത്തിനും മനസ്സിനും ഈമാനിനും നമുക്ക് നല്ലതാണ്. ഇത് നമ്മുടെ ഒരു അച്ചടക്കമായി മാറും. മോട്ടോർ ബൈക്കുകാർ പലപ്പോഴും ഇടുങ്ങിയ റോഡുകളിൽ നിർത്തുന്ന സമയത്ത് ബൈക്കിൻ്റെ ഒരു മൂല മാത്രം പുറത്തേക്ക് തെറിച്ചു നിൽക്കുന്നത് കൊണ്ട് പിന്നെ വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയില്ല. മുസൽമാൻ്റെ വാഹനങ്ങൾ, സുന്നിയുടെ വാഹനങ്ങൾ ഒതുക്കി വെച്ച് ഒതുക്കമുള്ള അച്ചടക്കമുള്ള ശീലമുള്ളവരായി നമുക്ക് മാറണം. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഉസ്ബെക്കിസ്ഥാനിലെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റ് അയിമ്മത്തിൻ്റെ നാട്ടിൽ നിന്ന് അവിടുത്തെ പണ്ഡിതന്മാർ ഇവിടെ വന്നിരുന്നു. ഉസ്ബെക്കിസ്ഥാനിൽ പോയവർക്കറിയാം, പോയ മുഴുവൻ ആളുകളും മധുഹ് പറയുന്ന ഒരു കാര്യം, ഉസ്ബെക്കിസ്ഥാനിൽ നാം മസ്ജിദുകളിലോ മക്കാമുകളിലോ എവിടെയെങ്കിലും കയറിയാൽ പുറത്തു വരുമ്പോഴേക്ക് മുഴുവൻ ആളുകളുടെയും ചെരുപ്പുകൾ പുറത്ത് ഇറങ്ങി വരുമ്പോൾ ചവിട്ടാവുന്ന രൂപത്തിൽ തിരിച്ചു വെച്ച് കൃത്യമായി അവർ ഒതുക്കി വയ്ക്കും. ഒരു ചെരുപ്പ് വെക്കുമ്പോൾ മറ്റൊന്നിൻ്റെ മുകളിൽ വെക്കരുത്, മറ്റൊരാളുടേതിൻ്റെ മുകളിൽ ചവിട്ടി പോകരുത്. അത് അച്ചടക്കത്തോടുകൂടി വരിയായി ഒതുക്കി വെക്കണം എന്നുള്ള ആ ശീലം ഉസ്ബക്കുകാർക്ക് ഉണ്ടായത് ആ നാട്ടിലെ അയിമ്മത്തിൻ്റെ ആദാബുകളിൽ പെട്ടതാകാൻ സാധ്യതയുണ്ട്. നാം അങ്ങനെ പരിശീലിക്കുമ്പോൾ അത് നമുക്ക് ജീവിതത്തിൽ വലിയൊരു വിജയമായി മാറും. സദസ്സുകളിൽ അടുത്തിരിക്കണമെന്ന് പറയുമ്പോൾ ഒരിക്കലും മുന്നിലെ വരി മുന്നോട്ട് വരാൻ പാടില്ല, പിറകിലുള്ള വരികളാണ് മുന്നോട്ട് വരിക. ഒരിക്കലും കയറിവിട്ട് പൊട്ടിയ തസ്ബീഹമാലയെ പോലെ ഓടുന്ന ഒരു സിസ്റ്റം നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അനുയായികൾക്ക് ഇനി ഉണ്ടായിക്കൂട. ഇൻഷാ അല്ലാ അടുത്ത വർഷം വരുന്ന മിലാദ് കോൺഫറൻസ് അൽ മൗലിദുൽ അക്ബർ നമുക്ക് ബാരിക്കേഡില്ലാതെ നടത്താൻ സാധിക്കണം. ആ വഴിയിലേക്ക് ഈ വർഷത്തിനിടയിൽ നടന്നു വരുന്ന നമ്മുടെ ഒരു അച്ചടക്ക ശീലം അതിനനുസൃതമാണെന്ന് നമ്മുടെ വോളണ്ടിയേഴ്സ് വിഭാഗത്തിന് ബോധ്യപ്പെട്ടാൽ കാര്യങ്ങൾ അങ്ങനെയായി മാറും. മർക്കസിൻ്റെ ഈ ഒരു വർഷത്തിനിടയിലുള്ള ഒരു അച്ചീവ്മെൻ്റാണ് നേരത്തെ പറഞ്ഞത്, സ്വദക് എഞ്ചിനീയറിംഗ് കോളേജുമായുള്ള നമ്മുടെ കൊളാബറേഷൻ. കഴിഞ്ഞ വർഷം ഇവിടെ പറഞ്ഞിരുന്ന ഏറ്റവും പുതിയ സംരംഭമെന്ന് പരിചയപ്പെടുത്തിയിരുന്ന സഹ്റത്തുൽ ഖുർആൻ 4 സ്ഥലങ്ങളിൽ ആരംഭിച്ചത് ഈ വർഷം അൽഹംദുലില്ലാ 40 സ്ഥലങ്ങളിൽ ആരംഭിക്കാൻ സാധിച്ചു. സഹ്റത്തുൽ ഖുർആൻ സ്ഥാപിച്ച ഇടങ്ങളിൽ ഒരു ക്ലാസ്സിൽ 24 വിദ്യാർത്ഥിയെയാണ് ചേർക്കുന്നത്. 2 ബാച്ചും 3 ബാച്ചുമായിട്ട് ഓരോ സ്ഥലങ്ങളിലും നടക്കുന്നു. ആ മുഴുവൻ കുട്ടികളുടെയും ഉമ്മമാർക്ക് ഒരു വർഷത്തിനിടയിൽ ഖുർആൻ തജ്വീദ് പഠിപ്പിക്കുന്നു. അതിനുശേഷം വീട്ടിലുള്ള മറ്റുള്ളവർക്കും തജ്വീദ് പഠിപ്പിക്കുന്നു. അങ്ങനെ 10 വർഷം കൊണ്ട് കേരളത്തിലെ മുഴുവൻ വീടുകളിലും ഖുർആൻ തജ്വീദ് അനുസരിച്ച് ഓതാൻ പറ്റിയ ഉമ്മമാരും സഹോദരിമാരും പിതാക്കളുമായി മാറുമ്പോൾ പിന്നെ വീട്ടിൽ തന്നെയായിരിക്കും അൽ ഉസ്റത്തു ത്വയ്യിബ യൂണിറ്റ് പോലെ വീടുകളിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയും. പിന്നെ സ്കൂളിലേക്ക് ചെറുപ്രായത്തിൽ അയക്കേണ്ടി വരില്ല. അതാണ് മർക്കസ് ടാർജറ്റ് ചെയ്യുന്നത്. അടുത്ത വർഷത്തേക്ക് 150-ലേറെ ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി മർക്കസിൽ അപേക്ഷ വന്നിട്ടുണ്ട്. അതിനുവേണ്ടി അധ്യാപികമാർക്കുള്ള
ത്വരിതഗതിയിലുള്ള ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാമിലായ ട്രെയിനിങ് ലഭിച്ച അധ്യാപികമാർ ലഭിക്കുമ്പോൾ മാത്രമേ ഫ്രാഞ്ചൈസികൾ തുടങ്ങുകയുള്ളൂ. കഴിഞ്ഞ വർഷം നമ്മൾ മധ്യപ്രദേശിലും ആരംഭിച്ചു, ഈ വർഷം ഇൻഷാ അല്ലാ തെക്കൻ കേരളത്തിലേക്ക് ആദ്യമായി ഈ യൂണിറ്റുകൾ വരാൻ പോവുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും ഭാഗികമായി സഹറത്തുൽ ഖുർആന്റെ യൂണിറ്റുകൾ വരും. സഹറത്തുൽ ഖുർആൻ അധ്യാപികമാരായി പ്രധാനമായും നമുക്ക് ലഭിക്കുന്ന ചൈനീസ് മർക്കസിൻ്റെ തന്നെ ഹാദിയയിൽ നിന്നാണ്. 50-ലേറെ യൂണിറ്റുകളില്ല ഹാദിയ സെൻ്ററുകൾ. 10-ാം തരം പാസ്സായ പെൺകുട്ടികൾക്ക് പ്ലസ് ടുവും അതിനുമേലോട്ടുള്ള വിദ്യാഭ്യാസവും ദീനീ പഠനത്തോടൊപ്പം നൽകുന്ന കേന്ദ്രങ്ങളാണ്. കാരന്തൂരിലെ സെൻ്റർ ഉൾപ്പെടെ കോഴിക്കോട് ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ, സ്റ്റേറ്റിൻ്റെ വിവിധ ഭാഗങ്ങളിലായി നമുക്ക് ഹാദിയ സെൻ്ററുകൾ ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അച്ചീവ്മെൻ്റ് മർക്കസ് നോളജ് സിറ്റിയിലെ, കഴിഞ്ഞ വർഷം നാം യുനാനി കോളേജ് നോളജ് സിറ്റിയുടെ ക്യാമ്പസിൽ ആരംഭിച്ചിരുന്നുവെങ്കിൽ ഈ വർഷം LLB കോളേജ്, ലോ കോളേജ് യുനാനി മർക്കസ് നോളജ് സിറ്റിയിൽ ആരംഭിച്ചു ഈ കഴിഞ്ഞ മാസം. അൽഹംദുലില്ല, മറ്റ് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ദിവസം ഇൻഷാ അല്ലാ ആരംഭിക്കാൻ ഇരിക്കുന്നതും ഉണ്ട്. LLBയിൽ പ്ലസ് ടു കഴിഞ്ഞ മുത്തഅല്ലിമുകൾക്ക്, LLB പഠിക്കുന്നവർക്ക് പാരലലായി നോളജ് സിറ്റിയുടെ ക്യാമ്പസിൽ തന്നെ ഇസ്ലാമിക പഠനത്തിനുള്ള സൗകര്യം ഈ അക്കാദമിക വർഷം ആരംഭിക്കുകയാണ്. LLB പൂർത്തിയാകുന്നതോടൊപ്പം മൗലവി ഫാദിൽ പാസ്സാകാനുള്ള സൗകര്യം, അതുപോലെ സയൻസ് പ്ലസ് ടു ഉറുദു ലാംഗ്വേജോടുകൂടി പഠിച്ചവർ യുനാനിക്ക് ചേരുമ്പോൾ, യുനാനി 5 വർഷം കൊണ്ട് പൂർത്തിയാകുമ്പോൾ പാരലലായി അവർക്ക് ഇസ്ലാമിക വിദ്യാഭ്യാസം കൂടെ പഠിപ്പിക്കാനുള്ള സൗകര്യവും മർക്കസിനു കീഴിൽ വരുന്നുണ്ടെന്ന കാര്യം ഈ ഒരു അസുലഭ മുഹൂർത്തത്തിൽ നിങ്ങൾ അറിയിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ സമ്മേളനത്തിൽ വെച്ച് സംഭാവന നൽകുന്നതിൻ്റെ പുതിയൊരു ശീലം നാം ഇവിടെ ഓർമ്മപ്പെടുത്തിയിരുന്നു. അത് ചോദിക്കാതെയും വന്നു വാങ്ങാതെയും സംഭാവന കൊടുക്കുന്നൊരു ശീലമാണ്. ഗിഫ്റ്റ് ടു പാരഡൈസ് എന്ന് പറഞ്ഞ ഒരു പെട്ടി സ്വന്തം വീട്ടിലുണ്ടാക്കി വെക്കുക, അതിൽ സംഭാവനകൾ നിക്ഷേപിക്കുക. ചെറിയ കുട്ടികൾക്കടക്കം ദാനശീലം വളരാൻ വേണ്ടി അവർക്കെല്ലാവർക്കും ഓരോ ബോക്സ് കൊടുക്കുക. അവർക്ക് കിട്ടുന്ന നാണയത്തുട്ടുകൾ അതിൽ നിക്ഷേപിക്കുക. നിറഞ്ഞു വരുമ്പോൾ അതുമായി നേരെ മർക്കസിലേക്ക് വരികയോ കൊടുത്തയക്കുകയോ ചെയ്യുന്നൊരു സിസ്റ്റമാണ്. കഴിഞ്ഞ വർഷം അൽഹംദുലില്ല ആ ഒരു നിർദ്ദേശം മനസ്സിലാക്കിക്കൊണ്ട് ധാരാളം ആളുകൾ ഈ കഴിഞ്ഞ ഷേറെ മുബാറക്കിൻ്റെ ദിവസം മർക്കസിൽ അവർ തന്നെ സ്ഥാപിച്ച പെട്ടികളുമായി വന്നു. ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഇന്ന് ഈ സദസ്സിൽ തന്നെ ആവശ്യമായ ഗിഫ്റ്റ് ടു പാരഡൈസ് എന്ന് പറയുന്ന ഹദിയത്തുൻ ഇരൽ ജന്ന, സ്വർഗത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്ന ഒരു ബോക്സ് ഇവിടെ വെച്ച് നൽകുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളവർകൾ, സയ്യിദ് യൂസുഫ് അൽ ജീലാനി തങ്ങളവർക്ക് നൽകിക്കൊണ്ട് സ്വീകരിക്കുന്നു. അല്ലാഹു അക്ബർ. കുലു തക്ബീർ. അല്ലാഹു അക്ബർ. ഈ ബോക്സ് വാങ്ങുമ്പോൾ ബോക്സിൻ്റെ വില ഹദിയയായി കൊടുക്കാം. പിന്നെ നിങ്ങളതിൽ നിക്ഷേപിക്കുക. ആ ബോക്സ് നിറയുമ്പോൾ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ ബോക്സ് ലഭിക്കുകയും ചെയ്യും. വേറെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മെനിയാന്ന് 22-ാം തീയതിയാണ് മർക്കസിനു കീഴിൽ ആരംഭിച്ചിട്ടുള്ള അല്ലാഹു അക്ബർ. തങ്ങളിപ്പോ 100 രൂപ തന്നിട്ടുണ്ട്, 2000-ത്തിൻ്റെയും 500-ൻ്റെ ഒക്കെ നോട്ടുണ്ട്. ഏത് ഇഷ്ടമുള്ള എടുത്തോളാനാ പറഞ്ഞത്. ഒരു വില എന്നുള്ള നിലക്ക് 100 രൂപ വാങ്ങിയതാണ്, ബാക്കി പെട്ടിയിലിടും. 50 രൂപയും
അതിൽ താഴെയും എത്രയും കൊടുത്ത് നിങ്ങൾക്ക് ആ ബോക്സ് വാങ്ങാവുന്നതാണ്. ഇന്ന് കിട്ടാത്തവർക്ക് മർക്കസിലോ മർക്കസിൻ്റെ സാറ്റലൈറ്റ് സെൻ്ററുകളിൽ നിന്നോ അത് ലഭിക്കുന്നതുമാണ്. തൃശ്ശൂർ ജില്ലയിലെ തലക്കോട്ടുകരയിൽ മർക്കസിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനം സ്പെഷ്യൽ നീഡഡ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള, ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളൊരു സ്കൂള് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. നേരത്തെ പൂനൂരിൽ 10 വർഷത്തിലേറെയായി നടന്നുവരുന്ന ഹെൽത്ത് കെയർ സൊസൈറ്റി സ്പെഷ്യൽ സ്കൂള് അൽഹംദുലില്ലാ മർക്കസിൻ്റെ സ്പെഷ്യൽ നീഡ് സ്കൂളുകളിലെ രണ്ടാമത്തേതാണ് തൃശ്ശൂർ ജില്ലയിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. മർക്കസ് ആർ സി എഫ് ഐയുടെ കീഴിൽ വയനാട്ടിൽ ബത്തേരിയിൽ ഒരു സ്കൂള് വേറെയും നടന്നു വരുന്നുണ്ട്. ഇൻഷാല്ല നോളജ് സിറ്റിയിൽ വളരെ ഹൈടെക് സംവിധാനത്തോടു കൂടിയുള്ള സ്പെഷ്യൽ സ്കൂളിൻ്റെ പണി പുരോഗമിച്ചു വരികയാണ്. അടുത്ത ജൂൺ മാസത്തിൽ അതിൻ്റെ ഉദ്ഘാടനം നടക്കും. അള്ളാഹു തോഫീക്ക് ചെയ്യുമാറാവട്ടെ. തെക്കോട്ട് മർക്കസ് പ്രചാരണങ്ങൾ കൂടുതൽ വ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത മണപ്പള്ളിയിൽ ഈ വേദിയിലിരിക്കുന്ന സയ്യിദ് നാസിമുദ്ദീൻ ബാഫഖി തങ്ങൾ, ഹംസ സഖാഫി തുടങ്ങി ആ നാട്ടിലെ പണ്ഡിതന്മാരും പ്രവർത്തകരും ചേർന്നുകൊണ്ടുണ്ടാക്കിയ അൽ മുനവ്വറ ക്യാമ്പസ്, അത് മർക്കസ് ഏറ്റെടുക്കുകയും ഈ അധ്യയന വർഷം അവിടെ ഇസ്ലാമിക് കോളേജ് ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം 7ാം തീയതി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അവിടെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നടക്കുകയും എ ഡേ വിത്ത് ഉസ്താദ് എന്നൊരു പ്രോഗ്രാം അവിടെ നടക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് തമിഴ്നാടുമായി ബോർഡർ പങ്കിടുന്ന കൊല്ലം ജില്ലയിൽ തമിഴ്നാട്ടിലേക്ക് ഇസ്ലാമിക ദായികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായും അതോടൊപ്പം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് ഏത് ഭാഗത്തേക്കും പോകാൻ പര്യാപ്തരായ പണ്ഡിതന്മാരെ വളർത്തിയെടുക്കുന്നതിന് പൂനൂർ മദീനത്തുനൂർ കോളേജിൻ്റെ ഓഫ് ക്യാമ്പസ് ആയിട്ടാണ് കൊല്ലത്ത് ആരംഭിച്ചിരിക്കുന്ന അൽ മുനവ്വറ സ്ഥാപനം. ഇനി വരാനിരിക്കുന്ന മർക്കസിൻ്റെ സമ്മേളനം, അത് ഇൻഷാ അള്ളാഹ് ഉസ്താദ് അതിൻ്റെ ഡേറ്റ് ഇവിടെ പ്രഖ്യാപിക്കും. അതുകൊണ്ട് ഞാൻ ആ കാര്യം ഇപ്പോൾ ഡേറ്റ് ഇപ്പോൾ പറയുന്നില്ല ഇൻഷാ അള്ളാഹ്. ഉദ്ഘാടന പ്രസംഗം ബഹുമാനരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കാര്യദർശിയും കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഉപാധ്യക്ഷനുമായ പൊന്മള ഉസ്താദ് അവർ നിർവഹിക്കുന്നു. അതോടൊപ്പം അൽ ജുബൈൽ ഐ സി എഫ് ഒരു മാസത്തിൽ 100 കുടുംബങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന, പ്രവാസികൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയ ഭക്ഷ്യ സുരക്ഷാ പദ്ധതിയുടെ ആദ്യ ഫണ്ട് ഉസ്താദ് അവർഗളെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി ഐ സി എഫ് എൽ ജുബൈൽ സെക്രട്ടറി ഷെരീഫിനെയും ക്ഷണിക്കുന്നു. അതിനുശേഷം ഉസ്താദ് അവർഗളുടെ ഉദ്ഘാടന പ്രസംഗം നടക്കും. കലിമത്തുൻ ഇഫ്തിതാഹിയത്തുൻ ഖയ്യിമ ലിഹാദൽ ഇജ്തിമാഇൻ നബവി അൽ മുഹമ്മദി മിൻ ഫളീലത്തി ഷൈഖ് അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഫൻമള ഹഫിളഹുല്ലാഹു വറആഹു ബിഐനി ഇനായതി അഹദു ഉമനാഇ ജംഇയ്യത്തി ഉലമാഇ അഹ്ലിസ് സുന്ന അലാ മുസ്തവ കേരള.